മുസ്ലിം ലീഗിനെ നിലവിലെ സാഹചര്യത്തിൽ അടർത്തി എടുത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നില ഇല്ലേ ഉണ്ടെങ്കിൽ തന്നെയും അത് നേരത്തെ നമുക്കറിയാം ഈ ജോസ് കെ മാണിന്റെ വിഷയത്തിലൊക്കെ തന്നെയും സി പി ഐ വലിയ രീതിയിലുള്ള നിലപാട് എതിർക്കുന്ന നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിലും പക്ഷെ പിന്നീട് അനുനയിപ്പിക്കപ്പെടുകയായിരുന്നു അത്തരത്തിൽ ഒരു അനുനയത്തിന് മുസ്ലിം ലീഗിന്റെ കാര്യത്തിൽ സി പി ഐ വഴങ്ങാൻ സാധ്യതയുണ്ടോ അല്ല സി പി ഐ ഒരിക്കലും മുസ്ലിം ലീഗിന്റെ കാര്യത്തിൽ വഴങ്ങാൻ സാധ്യതയില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനെ നാളെ തന്നെ യു ഡി എഫ് എൽ ഡി എഫിന്റെ ഭാഗമാക്കി മാറ്റണമെന്നുള്ള വാശിയുണ്ടെന്ന് തോന്നുന്നില്ല ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ പ്രസ്താവന അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു കിട്ടേണ്ട ലാഭം കിട്ടി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കാരണം ഇത് വന്ന ഈ ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ പ്രസ്താവന ആദ്യം വന്ന ഈ രണ്ടാമത്തെ ലേഖനമല്ല ഞാൻ പറയുന്നത് ആദ്യത്തെ പ്രസ്താവന വന്ന സമയത്ത് തന്നെ അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ സമസ്തയുടെ ചില നേതാക്കന്മാരുടെ പ്രതികരണം വന്നു നാസർ ഫൈസി കൂടത്തായും ഉമർ ഫൈസി മുക്കോ ഒക്കെ കൃത്യമായിട്ട് രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു അവര് ഈ ഒരു നീക്കത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗിന്റെ മൊത്തം വോട്ടുകൾ നമുക്കറിയാം സമസ്തയാണ് മുസ്ലിം ലീഗിന്റെ ആകെയുള്ള വോട്ടുകളിൽ 85% സമസ്തയുടെ വോട്ടുകളാണ് അപ്പൊ സമസ്തയുടെ നേതാക്കന്മാർ പരസ്യമായിട്ട് ഈ തീരുമാനം എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു നിലപാട് എടുക്കുമ്പോൾ 2021 നമ്മൾ കണ്ട 2021 തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയായതിനു മുമ്പ് എല്ലാ ജില്ലകളിലും സാമുദായിക നേതാക്കന്മാരുടെയും സാംസ്കാരിക നേതാക്കന്മാരുടെയും ഒക്കെ യോഗം വിളിച്ചിരുന്നു അവരായിട്ട് സംവദിക്കാനായിട്ട് അവിടെ സമസ്ത പങ്കെടുത്തു അതിന് ലീഗ് അതിനെതിരെ രംഗത്ത് വന്നിട്ട് വന്നപ്പോഴും അന്നും ഇതേപോലെ സമസ്തയുടെ ചില നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ പ്രത്യേക പാർട്ടിയോട് വിരോധമൊന്നുമില്ല മുഖ്യമന്ത്രി ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല നിലപാടുകളും എടുത്തയാളാണെന്ന് പറഞ്ഞു അതിന്റെ ഫലം നമ്മൾ പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ കാണുകയും ചെയ്തു ഇനി 2024 തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോഴാണ് ഇങ്ങനെ നിലപാടെടുക്കുമ്പോൾ കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് യു ഡി എഫിന്റെ ഭാഗമായിട്ട് ഇപ്പൊ 18 ആയിട്ട് മാറിയിട്ട് നേരത്തെ മാണിയുടെ അപ്പുറത്തായിരുന്നുകൊണ്ട് 19 സീറ്റും യു ഡി എഫിനായിരുന്നു ഒരു സീറ്റ് മാത്രം ഭാഗ്യത്തിന് കിട്ടിപ്പോയതാണ് ആലപ്പുഴയിൽ അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു അവസ്ഥയിൽ അത് അതേപോലെ പോകുന്നത് സി പി എമ്മിന് ഒരിക്കലും ലോക്സഭയിൽ ആകെ 3 പേരാണ് ഇപ്പോൾ ഉള്ളത് അതേപോലെ 3 പേരെയും വെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ലല്ലോ അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ആ നേട്ടം 19 നഷ്ടപ്പെട്ടതിന് പകരം 19 തിരിച്ചു കിട്ടാന്നുള്ളെങ്കിൽ ഇല്ലെങ്കിൽ പോലും ഒരു 10 എങ്കിലും കിട്ടണം അതിന് വേണ്ട ഒരു നീക്കം ആണ് ഇപ്പോൾ നടക്കുന്നത് അത് ലീഗ് ഇപ്പുറം വരണമെന്നൊന്നുമില്ല ലീഗ് നേതൃത്വം എന്ത് നിലപാടെടുത്താലും ഇവിടെ അണികളുടെ ഭാഗത്ത് അവരെ സംബന്ധിച്ചിടത്തോളം വേറെ സി പി എമ്മിനോടുള്ള പ്രേമമൊന്നുമല്ല മുസ്ലിം സമുദായത്തിനുള്ളത് അവിടെ ബി ജെ പി പേടിയുണ്ട് ഒരിക്കലും ഇവിടെ ബി ജെ പിയുടെ ഒരു എം എൽ എ വന്ന സംസ്ഥാനമാണിത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നല്ല 1% വോട്ടുകൾ നേടിയിട്ടുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി ഇവ മാത്രമല്ല പല ആളുകളും ഇപ്പൊ നമുക്ക് പറയാം തിരുവനന്തപുരത്തൊക്കെ അവർ കണ്ണുവച്ചിരിക്കുന്ന ആൾ ഒരുപക്ഷെ നിർമ്മല സീതാരാമനെ പോലെയുള്ള ആളുകളൊക്കെ ഒരുപക്ഷെ മത്സരിച്ചുകൂടാവുന്നില്ല അവിടെ അങ്ങനെയൊക്കെ അവർ പിടിച്ചെടുക്കാനുള്ള തന്ത്രം നടത്തുന്നു അവരുടെ ഹൈദരാബാദിൽ നടന്നിരുന്ന അവരുടെ നാഷണൽ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എടുത്ത തീരുമാനം കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പിടിച്ചടക്കുക എന്നുള്ളതാണ് അപ്പൊ അത് സത്യത്തിൽ ലീഗിനെ ഭയങ്കരമായി പേടിപ്പെടുത്തുന്നുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ലീഗ് വർഗീയ കക്ഷിയല്ല എന്നൊക്കെ ഗോവിന്ദ മാഷ് പറയുമ്പോൾ കൃത്യമായ തരത്തിലാണ് അദ്ദേഹം പക്ഷേ ലീഗിന് ഒരു ഒരു സേഫ് സോൺ ആണ് ഇടതുമുന്നണി അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ ഈ യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് അന്ന് അബ്ദുൾ വഹാബ് രാജ്യസഭയിൽ ഉന്നയിച്ച ഒരു വിഷയമുണ്ട് അതായത് ഒരു ഇൻസെക്യൂരിറ്റി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടോ ശ്രീ എസ് ജീവൻ അല്ല ഇൻസെക്യൂരിറ്റി സ്വാഭാവികമായിട്ടുണ്ട് കാരണം നമുക്കറിയാം കേരളത്തിൽ 2014 ശേഷം ഉണ്ടായ സംഭവങ്ങൾ ഓരോന്നും ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിയമ പിന്നെ പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പല സംസ്ഥാനങ്ങളും ഏക സിവിൽ കോഡിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലോക്സഭയിൽ ഒരു സ്വകാര്യ ബില്ല് വന്നു പലവണ വന്നിട്ടുള്ളതാണ് ഇതിന്റെ ശേഷം ആ സ്വകാര്യ ബില്ല് വന്നതിന് ശേഷം അമിത്ഷാ പറഞ്ഞിട്ടുള്ള കാര്യം ഏക സിവിൽ കോഡ് ഇവിടെ നടപ്പാക്കും എന്നുള്ള രീതിയിൽ തന്നെയാണല്ലോ അപ്പൊ അവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചില നിലപാടുകൾ ഇപ്പോൾ വഹാബ് തന്നെ രാജ്യസഭയിൽ പറഞ്ഞെന്താണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുള്ളത് രാജ്യസഭയിലാണ് കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ കോൺഗ്രസിന്റെ അതിശക്തനായ ഹൈക്കോടതി സുപ്രീം കോടതിയിലെ ഏറ്റവും ശക്തനായ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള ചിദംബരം
പിന്നെ കോൺഗ്രസിനെ നട്ടല്ലോ എന്തൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യത്തിൽ ഈ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാല്. അപ്പൊ ഇങ്ങനെ എല്ലാ ആളുകളുള്ള ഒരു സ്ഥലത്ത് ഒരാള് പോലും സംസാരിക്കാനില്ല, പ്രതിഷേധിക്കാനില്ല. പിന്നെ ജബി മേത്ര എവിടുന്ന് വന്നു എന്നുള്ളതല്ലാതെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അന്ന് അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ അസംതൃപ്തി ഉണ്ടാക്കി, പിന്നീട് കുഞ്ഞാലിക്കുട്ടിയെ ആവർത്തിക്കുകയും ചെയ്തു. ദയവായി തുടരുക.